이렇게 잰? ജോലി ഇപ്പോ എനിക്ക് സൂപ്പർ ടീമിൽ ജോയിൻ ചെയ്യാമോ? അല്ല, അത് ഇപ്പോഴല്ലേ ഞാൻ ഇത്രയും പേരെ അടിച്ചു ഓടിച്ചത്. ഇനി ഞാൻ എന്ത് ചെയ്യണം? പറയുന്നത് ഓക്കെ. ജൂലി വന്നെത്തിയോ? വെക്കേഷൻ എസ് എഴുതിക്കൊണ്ട് വന്നോ? ഞങ്ങളുടെ സ്വപ്നം യഥാർത്ഥമായിരുന്നു. ഈ ലീവ് സമയത്ത് ഞാൻ നിന്റെ കൂടെ ഉണ്ടെങ്കിലേ വെക്കേഷൻ എസ് എഴുതാൻ എനിക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അതെ, അപ്പോഴല്ലേ നിനക്ക് എസ് എഴുതാതിരിക്കാൻ പറ്റുള്ളൂ. അതിനു വേണ്ടി വേണ്ടാത്തൊക്കെ കുത്തിക്കുറിക്കണം എന്നാണ് ഈ പറയുന്നേ. ഈ സമയത്ത് ആക്ഷനോ ത്രില്ലിങ്ങോ ഒക്കെ നടന്നാൽ എന്ത് നന്നായിരിക്കും. ഒന്ന് സമാധാനമായിട്ട് ട്രെയിനിങ് എടുക്കാമോ? ജാക്കി, എനിക്ക് ഇതിനോടൊന്ന് തരിച്ച് സംസാരിക്കണം. ദാ വന്നു ക്യാപ്റ്റൻ. ജൂലി, അവര് വിളിച്ചത് നിന്നെയല്ല, എന്നെയാണ്. ജൂലിയെ സംബന്ധിച്ച കാര്യമാണ്. നിങ്ങൾക്ക് എന്നെ മനസ്സിലായല്ലോ. ഈ പ്രാവശ്യം എന്താ ചെയ്തേ? ഞാൻ ഈ ജൂലിയെ കുറിച്ചല്ല പറഞ്ഞത്, ജൂലി എന്ന കല്ലിനെ കുറിച്ചാണ്. ഇതെല്ലാം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. റാണി ജൂലിയുടെ കാലത്ത് ഈ വസ്തുക്കൾ വളരെ അറിയപ്പെട്ടതായിരുന്നു. എന്നാ ഇപ്പോഴിതില്ല. 4 മാസങ്ങൾക്ക് മുമ്പ് ചൈനീസ് മ്യൂസിയത്തിൽ നിന്ന് കാണാതെ പോയ വിവരം നിനക്കറിയില്ലേ? ഇതെല്ലാം മോഷ്ടിച്ചത് ഒരേ ആളാണ്. ഒരു തെളിവുമില്ല, കൈയടയാളൊന്നും ഇല്ലാതെ എങ്ങനെ ഇത് കണ്ടുപിടിക്കുക? പക്ഷെ ഇപ്പോഴറിയാം. സെക്ഷൻ 13 മാർട്ടിൻ ലൂതർ എന്ന ഈ കുറ്റവാളിയെ വളരെ കാലമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കൈ നോക്കിക്ക്. ആ കല്ലുകൾ കൊണ്ടുണ്ടാക്കിയതാണ്. നിന്നെ ആരും ഇവിടെ വിളിച്ചില്ലല്ലോ. ഇവനെ അത്ര എളുപ്പത്തിൽ പിടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. തായ്വാൻ ഗവർണർ ഇവനെ വളരെ ബഹുമാനിക്കുന്നുണ്ട്. അതുകൊണ്ട് വ്യക്തമായ തെളിവുകളില്ലാതെ ഇവനെ നേരിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഒളിഞ്ഞിരുന്ന് ആക്രമിക്കാം. ഇതിൽ എനിക്കെന്ത് സഹായം ചെയ്യാൻ സാധിക്കും? മാർട്ടിൻ ലൂതർ അവന്റെ ദ്വീപിൽ വർഷത്തിൽ ഒരിക്കൽ മാർഷൽ ആർട്സ് മത്സരം നടത്തും. ചാരിറ്റിക്ക് വേണ്ടിയാണ് നടത്തുന്നതെന്നാണ് വേ. എന്നാൽ അവൻ ആൾക്കാരെ കൂട്ടാനാണ് ഈ മത്സരം നടത്തുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവന്റെ പക്കൽ പ്രൈവറ്റ് ആർമിയുണ്ട്. ആ ആൾക്കാരെ ഉപയോഗിച്ച് നമ്മൾ നിധിയായി കരുന്ന ആ കല്ലുകൾ അവൻ ദ്വീപിലേക്ക് മോഷ്ടിച്ചു കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ഞാൻ ഈ മത്സരത്തിൽ പങ്കെടുക്കണമെന്നാണോ പറയുന്നത്? അത് മാത്രമല്ല, നീ ആ കല്ലുകൾ കണ്ടുപിടിക്കും. ഈ ജോലി ഉണ്ടല്ലോ, സൂപ്പർ ടീമിന് മാത്രമേ ചെയ്യാൻ പറ്റൂ. ഫയൽ 1, ഏറ്റവും മികച്ച റെസ്ലിംഗ് വീരൻ കന്യാരാണി. ആക്ഷൻ ആണെങ്കിലും അഡ്വെഞ്ചർ ആണെങ്കിലും ഇവളാണ് ഏറ്റവും മികച്ച റാണി. ഭീമ, ഏറ്റവും വലിയ സുമോ വീരൻ. ദയവേദ എന്നോട് ക്ഷമിക്കണം ക്യാപ്റ്റൻ ബ്ലാക്ക്. ജൂലി ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, അതൊന്നും വലിയ കാര്യമാക്കണ്ട കേട്ടോ. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു. നീ ഏർപ്പാട് ചെയ്തോളൂ മോളെ.